പാൽ മാത്രമാണ് തിക്കായിട്ടുള്ള പാല്. ഡക്ക് റോസ്റ്റ് ഇവിടെ റെഡി. ഹായ്, എല്ലാവർക്കും ഡോക്ടർ മാലിനീസ് റെസിപ്പീസ് ആൻഡ് വ്ളോഗ്സിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇതപ്പോൾ ക്രിസ്മസും ന്യൂ ഇയറും ഒക്കെ ഇനി എത്തി. എല്ലാവർക്കും മെറി ക്രിസ്മസ് ആൻഡ് ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ ഇന്ന് നമുക്ക് ക്രിസ്മസ് സ്പെഷ്യലായിട്ട് ഒരു ഡക്ക് റോസ്റ്റ് ഉണ്ടാക്കി നോക്കിയാലോ. ഡക്ക് റോസ്റ്റ് നമുക്ക് പല തരത്തിലുണ്ടാക്കാം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് നല്ല തനി കുട്ടനാടൻ സ്റ്റൈലിലുള്ള ഒരു ഡക്ക് റോസ്റ്റാണ്. നല്ല കുരുമുളകൊക്കെ ഇട്ട് വരട്ടി തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് നല്ല അടിപൊളി ഒരു താറാവ് റോസ്റ്റ്. നമുക്ക് എങ്ങനെയാണെന്ന് പ്രിപ്പയർ ചെയ്യാമെന്നുള്ളത് നോക്കാം. അപ്പോൾ ഈ കുട്ടനാടൻ സ്റ്റൈൽ ഡക്ക് റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് നാടൻ താറാവിനെയാണ്. ഇതൊരു ഫുൾ താറാവാണ് കേട്ടോ. അപ്പം ഇതൊരു ഏകദേശം വെയിറ്റ് പറയുകയാണെങ്കിൽ ഏകദേശം ഒരു 1 കിലോയ്ക്ക് അടുത്ത് ഉള്ള താറാവായിരുന്നു. അപ്പോൾ അതിനെ വെട്ടിയെടുത്തിട്ടുണ്ട്. ചെറിയ കഷ്ണങ്ങളായിട്ടാണ് വെട്ടിയെടുത്തിരിക്കുന്നത്. തോലോട് കൂടെ തന്നെയാണ് വെട്ടിയെടുത്തിരിക്കുന്നത്. അതിൻ്റെ സ്കിന്നോട് കൂടെ തന്നെയാണ് വെട്ടിയെടുത്തിരിക്കുന്നത് കേട്ടോ. ഇതുപോലെ. പിന്നെ ഈ ഡക്കിനെ കഴുകിയെടുക്കുമ്പോഴും നമ്മൾ 1-2 കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. നമ്മളിത് ചിക്കൻ വൃത്തിയാക്കുന്ന പോലെ അല്ല കേട്ടോ. ഇതിന് കുറച്ചും കൂടെ ഒരു ഉളുമ്പ് മണം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആദ്യം ഒന്ന് ഇതിനെ കഴുകി വൃത്തിയാക്കിയ ശേഷം കുറച്ച് നേരം, ഒരു 10 മിനിറ്റ് നേരമെങ്കിലും കുറച്ച് വിനാഗിരിയും ഉപ്പും പുരട്ടിയിട്ട് വെക്കണം. എന്നിട്ട് വീണ്ടും നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കണം. എന്നാൽ മാത്രമേ അതിൻ്റെ ആ ഒരു മുഷ്ക് മണം അല്ലെങ്കിൽ ഉളുമ്പ് മണം പോയി കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുള്ള ഏകദേശം 1 കിലോ വരുന്ന ഒരു ഡക്കാണിത്. നമുക്കിതിനെ പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങാം. പിന്നെ നാടൻ താറാവാകുമ്പം നമ്മളെപ്പോഴും അതിൻ്റെ സ്കിന്നോട് കൂടെ തന്നെയാണ് അതിനെ ഉപയോഗിക്കേണ്ടത് കേട്ടോ. ആ സ്കിൻ കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിന് വലിയ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. അതേസമയത്ത് ഫാമിൽ നിന്ന് വാങ്ങുന്ന വലിയ താറാവാണെങ്കിൽ സ്കിൻ എടുക്കേണ്ട ആവശ്യമില്ല. സ്കിന്ന് കളഞ്ഞ് തന്നെ ഉപയോഗിക്കാം. നമുക്കിനി ഇതിലേക്ക് മസാലപ്പൊടികളൊക്കെ തേച്ച് കൊടുക്കാം. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടി ഒരുപാട് ചേർക്കേണ്ട ആവശ്യമില്ല, 1/2 ടീസ്പൂൺ തന്നെ മതി. കാര്യം ഇതിൻ്റെ പ്രധാനമായിട്ട് ഇതിനുള്ള എരിവ് കിട്ടുന്നത് കുരുമുളകിൽ നിന്നാണ്. അപ്പോൾ കുരുമുളക് പൊടി നമുക്കിനി ചേർക്കാനുണ്ട്. മല്ലിപ്പൊടി 2 ടീസ്പൂൺ മല്ലിപ്പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ നിറയെ കുരുമുളക് പൊടി. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. ഇപ്പോൾ ഞാനിവിടെ ഒരു 1.5 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി. ഇതെല്ലാം കൂടെ നന്നായിട്ട് ഈ ഡക്കിലേക്ക് അങ്ങ് തിരുമ്മി പിടിപ്പിച്ച് വെക്കണം. ഒരു 10 മിനിറ്റ് നേരം അവിടെ ഇരിക്കട്ടെ. അതിനുശേഷം നമുക്കിത് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മളിത് മാരിനേറ്റ് ചെയ്യാൻ വെച്ചിട്ട് ഏകദേശം 10 മിനിറ്റ് കഴിഞ്ഞു. നമുക്കിനി ഇതൊരു കുക്കറിലേക്ക് ഇട്ട് വേവിച്ചെടുക്കാം. നമ്മൾ സാധാരണ ചിക്കൻ വേവിക്കുന്ന പോലെ അല്ല കേട്ടോ. താറാവിന് കുറച്ച് വേവ് കൂടുതലുണ്ട്. അപ്പോൾ കുക്കറിലിട്ട് തന്നെ നമുക്ക് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഏകദേശം ഒരു 250 മില്ലി വെള്ളം കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സാധനം കൂടി ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ വഴനയില, ബേ ലീവ്സ് 2-3 ചെറിയ ലീവ്സ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുക്കർ അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിൽ ഒരു 4 വിസിൽ കൊടുത്ത് വേവിച്ചെടുക്കാം. എന്താ അറിയോ, ഡക്ക് എന്ന് പറഞ്ഞാൽ ചിക്കനെ പോലെയല്ല, അതിന് കുറച്ച് വേവ് ഉണ്ട് അതിൻ്റെ മാംസത്തിന്. അതുകൊണ്ട് മിനിമം 4 വിസിലെങ്കിലും കൊടുക്കണം. ഇനി നമുക്കിതിൻ്റെ മസാലയിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പരിചയപ്പെടാം. ഒന്ന്, ഒരു പിടി തേങ്ങാക്കൊത്ത്. ഇത് കുറച്ച് നീളത്തിൽ തന്നെ കൊത്തിയെടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇതുപോലെ. പിന്നെ ഒരുണ്ട വെളുത്തുള്ളി വൃത്തിയാക്കി വെച്ചിട്ടുള്ളതാണ്. ഒരു ഉണ്ട മുഴുവൻ ഉണ്ട് കേട്ടോ അത്. പിന്നെ ഒരു 2 വലിയ കഷ്ണം ഇഞ്ചി, 2 പച്ചമുളക്. ഇതിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടാണ് ഞാനിതിലേക്ക് ഉപയോഗിക്കാൻ പോകുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് ചെറിയ ഉള്ളിയാണ്. അത് ഞാനിപ്പോൾ ഏകദേശം ഒരു 250 ഗ്രാം ചെറിയ ഉള്ളി ഉണ്ടാവും കേട്ടോ. അത് നന്നായിട്ടൊന്ന് വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ചെറിയ ഉള്ളിയാണ് കൂടുതൽ വേണ്ടത് നമുക്ക്. പിന്നെ ഒരു മീഡിയം സൈസിലുള്ള 2 വലിയ ഉള്ളി, സവാളയും കൂടെ ചെറുതായിട്ട് ഇതുപോലെ സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2 മീഡിയം സൈസിലുള്ള തക്കാളി, നന്നായിട്ട് പഴുത്ത അധികം പുളിയില്ലാത്ത 2 തക്കാളി ചെറുതായിട്ട് നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് കുറച്ച് മസാലപ്പൊടികളാണ്. അതിനായിട്ട് ഞാനിവിടെ 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ 1 ടീസ്പൂൺ നിറയെ കുരുമുളക് തരിതരിയായിട്ട് പൊടിച്ചിട്ടുള്ളത്, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, അതുപോലെ കുറച്ച് കറിവേപ്പില. പിന്നെ നമ്മളിത് തയ്യാറാക്കാൻ പോകുന്നത് വെളിച്ചെണ്ണയിലാണ്. അപ്പോൾ ആവശ്യമായിട്ടുള്ളത്ര വെളിച്ചെണ്ണയും കൂടെ വേണം. അപ്പോൾ കുക്കർ 4 വിസിൽ വന്ന് ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് തണുത്തു. നമുക്കൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. നമുക്കിനി ഇതിനകത്ത് നിന്ന് ഈ ഡക്കിൻ്റെ കഷ്ണങ്ങൾ മാത്രം മാറ്റിയെടുക്കാം.
അതിൻ്റെ ചാറ് അവിടെ ഇരിക്കട്ടെ, നമുക്ക് പിന്നെ ഉപയോഗിക്കാം. ഇതാട്ടോ, അപ്പോൾ ഞാൻ ആ ഡക്കിൻ്റെ കഷ്ണങ്ങൾ മാത്രം ഞാൻ കോരി മാറ്റി വെച്ചിട്ടുണ്ട്. എൻ്റെ ചാറ് ആ കുക്കറിൽ തന്നെയാണ് ഉള്ളത്. ഇനി നമുക്ക് നമ്മൾ ആ കോരി വെച്ചിരിക്കുന്ന താറാവിൻ്റെ കഷ്ണങ്ങളെ കുറച്ച് എണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒരു പാനിലേക്ക് ഇടുകയാണ്. ഇത് നല്ല തണുപ്പായതുകൊണ്ട് ആ കട്ട പിടിച്ചിരിക്കുകയാണ് എണ്ണ. വെളിച്ചെണ്ണ കുറച്ചൊരു കൂടുതൽ വേണം കേട്ടോ. അറ്റ്ലീസ്റ്റ് ഒരു 100 മില്ലി വെളിച്ചെണ്ണയെങ്കിലും വേണം ഇതൊന്ന് വറുത്ത് കോരി എടുക്കാൻ. എണ്ണയൊന്ന് നന്നായിട്ട് ചൂടായ ശേഷം ഈ വേവിച്ച് വെച്ചിരിക്കുന്ന ഡക്കിൻ്റെ കഷ്ണങ്ങൾ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് 2 സെറ്റായിട്ട് ചെയ്യാം. ഇതിപ്പോൾ ഞാൻ പാത്രം കുറച്ച് വലിയ പാത്രം ആയതുകൊണ്ട് ഒരുമിച്ച് തന്നെ ചേർത്തിരിക്കുന്നത്. പിന്നെ ഈ ഡക്കിൻ്റെ അകത്തുനിന്നും കുറച്ച് നെയ്യൊക്കെ ഇങ്ങോട്ട് ഇറങ്ങും കേട്ടോ. കാര്യം സ്കിന്നോട് കൂടി തന്നെയാണല്ലോ നമ്മളിതിനെ വേവിക്കുന്നത്. അപ്പോൾ ഇതായിട്ട് ഈ ഡക്കിൻ്റെ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് മുരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് എണ്ണയിൽ കിടന്നിട്ട് ഏകദേശം ഒരു 10 മിനിറ്റ് ഞാൻ മീഡിയം ഫ്ലെയിമിലും ലോ ഫ്ലെയിമിലും കൂടി ഇട്ടിട്ട് മുരിച്ചെടുത്തതാണ്. നമുക്കിനി ഇത് കോരി മാറ്റാൻ ഉണ്ടാക്കാം. ഇതാട്ടോ, അപ്പോൾ ഞാൻ ഡക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഇതിൻ്റെ ഫൈനൽ പ്രിപ്പറേഷൻ തുടങ്ങാം. ഇനിയുണ്ടല്ലോ, നമുക്ക് ഇതേ എണ്ണയിലേക്ക് തന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തുണ്ടല്ലോ, ആദ്യം അതിട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മാറ്റി കൊടുക്കാം. ഫ്ലെയിം ഇപ്പോൾ ഒരു മീഡിയത്തിലേ ഉള്ളത് കേട്ടോ. അപ്പോൾ ഇതായിട്ട് ആ തേങ്ങാ കഷ്ണങ്ങളൊക്കെ നന്നായിട്ടൊന്ന് മൂത്തു. ഇനി അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ കുഞ്ഞുള്ളി ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഈ ചെറിയ ഉള്ളിയുടെ സൈസ് വളരെ ചെറിയ സൈസിലുള്ള ഉള്ളിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിനെ അങ്ങനെ തന്നെ അങ്ങ് ഇട്ടിട്ടുള്ളത്. നിങ്ങൾക്ക് കിട്ടുന്ന ഉള്ളി കുറച്ച് വലിപ്പമുള്ള ചെറിയ ഉള്ളിയാണെങ്കിൽ അതിനൊന്ന് 2ആയിട്ട് മുറിച്ച ശേഷം ഉപയോഗിക്കാം. ഇതിപ്പോൾ തീരെ ചെറിയ ഉള്ളിയാണ്, നിങ്ങൾക്ക് കാണാമല്ലോ. അതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെ അങ്ങ് ഇട്ടിട്ടുള്ളത്. ചെറിയ ഉള്ളി ഒന്ന് വാടി വന്ന ശേഷം നമുക്കിതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. ഇതായിട്ട് ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്ന് കിട്ടി. എണ്ണയൊന്ന് ചെറുതായിട്ട് തെളിഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സ്റ്റേജ് ആകുമ്പോഴേക്കും ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഞാനത് ചതച്ചെടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കുകയാണ്. അതുപോലെ 2 പച്ചമുളക് നടുകെ കീറിയിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഒന്നും കൂടെ വഴറ്റി കൊടുക്കാം. ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമുളകിൻ്റെയൊക്കെ പച്ചമണം ഒന്ന് മാറി കിട്ടുന്നവരെ 1 മിനിറ്റ് നേരത്തേക്കൊന്ന് സോട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനെ വീണ്ടും ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടങ്ങ് വഴറ്റി കൊടുക്കാം. വീണ്ടും എണ്ണ തെളിയുന്ന വരെ തന്നെ വഴറ്റിയെടുക്കണം. എന്നാൽ മാത്രം ഇതിന് അതിൻ്റേതായിട്ടുള്ള ടേസ്റ്റ് കിട്ടുള്ളൂ. ഇതാട്ടോ, അപ്പോൾ തക്കാളിയും നന്നായിട്ട് തന്നെ വഴറ്റി കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലപ്പൊടികളും ഉപ്പുമൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ഇപ്പോൾ ഒരു 3/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്നും കൂടെ വഴറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലപ്പൊടികളാണ് ചേർക്കേണ്ടത്. ഞാൻ ആദ്യം ഇതിലേക്ക് ചേർക്കുന്നത് 2 ടീസ്പൂൺ മല്ലിപ്പൊടി. ഒന്ന് വഴറ്റി കൊടുക്കാം ആദ്യം. അതിൻ്റെ ഒരു പച്ചമണം ആദ്യം പോകണം. അതിനുശേഷം 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി. ഇത്രയും നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്നും കൂടി ഒന്ന് വഴറ്റി കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ വറുത്ത് കോരി വെച്ചിരിക്കുന്ന താറാവിൻ്റെ കഷ്ണങ്ങൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനുണ്ടല്ലോ, ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് പാത്രം അടച്ച് വെച്ചിട്ട് ഒരു 2-3 മിനിറ്റ് വരെ അവിടെ ഇരിക്കട്ടെ. ആ മസാലയും ആ ഡക്കിൻ്റെ കഷ്ണങ്ങളും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് യോജിക്കട്ടെ. ഇതാട്ടോ, അപ്പോൾ ഏകദേശം 2 മിനിറ്റ് കഴിഞ്ഞു. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഒന്നും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം നമ്മൾ ആ കുക്കറിൽ ബാക്കി ഉണ്ടായിരുന്ന ആ ചാറുണ്ടല്ലോ, നമ്മൾ നേരത്തെ ഡക്കിനെ വേവിച്ചപ്പോൾ ഉണ്ടായിരുന്ന ചാറ്, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഫ്ലെയിം ഒന്ന് ഫുൾ ഫ്ലെയിമിലേക്ക് മാറ്റാം.
ഇതിനൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം ഒരു 5 മിനിറ്റ് നേരത്തേക്ക് ഇതിനൊന്ന് അടച്ച് വെച്ച് ഫുൾ ഫ്ലെയിമിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാട്ടോ ഏകദേശം 5 മിനിറ്റ് കഴിഞ്ഞു. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നന്നായിട്ട് തിളച്ചിട്ടുണ്ട് വെള്ളം. അപ്പോൾ ഈ ഡക്കിൻ്റെ പീസസും അതിലെ ആ മസാലയും കൂടി നന്നായിട്ട് യോജിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെക്കേണ്ട ആവശ്യമില്ല. ഇനി ഈ വെള്ളം വറ്റുന്നവരെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്തതിൽ നിന്ന് ഈ വെള്ളം ഒന്ന് നന്നായിട്ട് വറ്റിച്ചെടുക്കണം. ഈ സമയത്ത് എനിക്കിതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കാം. ഉപ്പ് വേണമെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കാം. എനിക്കിപ്പോൾ എല്ലാം കറക്റ്റായിട്ടാണ് തോന്നുന്നത് കേട്ടോ. ഇത് ഇടയ്ക്കൊന്ന് ഇതിൻ്റെ അടി കൂട്ടി തന്നെ ഒന്ന് ഇളക്കാൻ മറക്കല്ലേ, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പിടിക്കും. ഇതേട്ടോ നമ്മുടെ ഡക്കൊക്കെ നന്നായിട്ട് വെന്ത് ചാറൊക്കെ വറ്റി നല്ല കൊഴുത്ത ഒരു ഗ്രേവി ആയിട്ട് ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഈ സ്റ്റേജ് എത്തുമ്പോഴേക്കും നമുക്ക് 2 കാര്യങ്ങളും കൂടെ ചേർത്ത് കൊടുക്കാം. ഓപ്ഷണലാണ്. കുറച്ചൊരു കുരുമുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ജസ്റ്റ് ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു 1/4 ടീസ്പൂൺ ഗരം മസാലയും കൂടെ ഇതിൻ്റെ മുകളിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം ഞാനിപ്പോൾ ഏറ്റവും ലോയിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഇനി ഒരു കാര്യം കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ചൊരു 3-4 ടേബിൾ സ്പൂൺ തേങ്ങാപ്പാൽ, 1-ാം പാൽ മാത്രമാണ്, തിക്കായിട്ടുള്ള പാൽ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്നും കൂടെ മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ രുചികരമായ ഡക്ക് റോസ്റ്റ് ഇവിടെ റെഡി. നല്ല തനി നാടൻ സ്റ്റൈലിലുള്ള കുട്ടനാടൻ ഡക്ക് റോസ്റ്റ്. നമുക്കിതിനൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം.